പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിൽപ്പനക്കുള്ള ബെയിലറാണ്. റൗണ്ട് ബെയിലർ വൈക്കോല് ചിറ്റണ്. 2021 ഡിസംബർ മോഡലാണിത്. 2.5 സ്ക്വയർ ഫീറ്റ് വരും. ഉദ്ദേശിക്കുന്ന വില 1,50,000 രൂപയാണ്. 1000 കെട്ട് വൈക്കോലാണ് ഈ മെഷീൻ കൊണ്ട് കെട്ടിയിട്ടുള്ളത്. താല്പര്യമുള്ളവർ വിളിക്കുക. 93 88 111 775. കംപ്ലൈൻറ്റുകളൊന്നുമില്ല. ചെയിൻ ഭാഗം, അതിൻ്റെ ബെയറിങ്, പമ്പ് സെറ്റ് എല്ലാം ഫുൾ കണ്ടീഷനാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഓക്കെ, താങ്ക് യു.